സ്റ്റുഡൻസ് ഇന്ന് പോളിനോമിയൽ എന്ന ചാപ്റ്ററിൽ കുറച്ച് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യുന്നത് അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം ദ സീറോസ് ഓഫ് ദ ക്വാഡ്രാറ്റിക് പോളിനോമിയൽ x സ്ക്വയർ മൈനസ് 27 ആർ അതായത് x സ്ക്വയർ മൈനസ് 27 അതിന്റെ സീറോസ് കണ്ടുപിടിക്കാനാണ് വേണ്ടത് അപ്പോൾ x സ്ക്വയർ മൈനസ് 27 ഈക്വൽ ടു 0 അപ്പോൾ x സ്ക്വയർ ഈക്വൽ ടു 27 x ഈസ് ഈക്വൽ ടു പ്ലസ് ഓർ മൈനസ് റൂട്ട് 27 प्लस और माइनस रूट 27 वरना 27 ना नमक ऐंगने ये दम 27 ना रहने द 3 9 3 3 अराय द 3√3 आन तो प्लस और माइनस 3√3 आने मतलब आंसर यंड 3 ना और 3 नमले रूट ने बोलते कर दो दिने पैर नहीं आप और रूट 3 तो प्लस और माइनस 3√3 तो प्लस 3√3 माइनस 3√3 दाना दिए आंसर अर्थ द A quadratic polynomial can have at most. मगर ऐतर zeros ना at most two zeros ना. Quadratic नो वरने लिए ना two zeros. Linear नो वरना one. तो at most two zeros. अर्थात the number of polynomials having zeros as -2 and 5. तो ऐतर polynomials अगर इंद zeros -2 and 5 उम बच्चे ची ऐतर नंबर पॉलिनोमियल्स नमुक सीरोस क्वाड्रेटिक पॉलिनोमियल फॉर्म अभी फॉर्मुला एक्स स्क्वायर माइनस सम ऑफ सीरोस इनटू एक्स प्लस प्रोडक्ट ऑफ सीरोस इधर नमुक क्वाड्रेटिक पॉलिनोमियल फॉर्म फॉर्मुला एक्स स्क्वायर माइनस इवड़ा सम ऑफ सीरोस माइनस टू प्लस 3 ആണ് അപ്പോൾ -3x പ്രോഡക്റ്റ് ഓഫ് സീറോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ -2 × 5 -10 അപ്പോൾ ഇതാണ് നമ്മുടെ പോളിനോമിയൽ പക്ഷേ ഇതിനെ നമ്മൾ ഇനി ഇപ്പോ ഒരു 2 കൊണ്ട് മൾട്ടിപ്ലൈ ആണെങ്കിൽ 2x² - 6x - 20 അടുത്ത നമ്മൾ 3 കൊണ്ട് മൾട്ടിപ്ലൈ അതെല്ലാം ഇതിന്റെ പോളിനോമിയൽ ആണ് അതെങ്കിൽ എല്ലാ സീറോസ് എന്തായിരിക്കും -2 ഉം 5 ഉം തന്നെയായിരിക്കും അപ്പോൾ ഇവിടെ ന
the sum and product of zeros of the polynomial 6x square minus 5 respectively. That is the sum of zeros. This is polynomial. The sum of zeros and product of zeros. Now, sum of zeros equal to minus b by a. Now, minus b by a is equal to b. Now, that is 0. Product of zeros. Product of zeros is c by a. C by a is equal to minus 5 by 6. Now, sum of zeros is 0. Product of zeros is minus 5 by 6. That is the answer. Polynomial. Now, zeros are minus 2 and 4. Zeros are quadratic polynomial form yana. X square minus sum of zeros into x plus product of zeros. Sum of zeros nu parayunnathu avada x square minus sum of zeros minus 2 plus 4 nu parayunnathu 2. Appo minus 2x. Appo minus 2 into 4 nu parayunnathu minus 8. Appo x square minus 2x minus 8 aanu varunnathu. Adutathu the zeros of the quadratic polynomial x square plus kx plus k where k not equal to 0. Avada x square plus kx plus k where k not equal to 0. Namukku idile edakka condition avare cannot both be positive, cannot both be negative or always unequal or always equal. Adhaayidhu x square plus kx plus k. Idhile k da value nu parayana. Ibide namukku positive aanullathu, ibideyum positive aanullathu. Appo idine nammal factorize cheyyanengilum namukku endan ibide a nu parayanathu 1 b k aanu c um k aanu kittittullathu. Appo multiply cheythal kittanathu k aanu sum um plus k aanu. Appo idine factors eppozhum x plus adhaayidhu x square plus 3x plus 2. ഇതിനെ നമ്മൾ ഫാക്ടറൈസ് ചെയ്തേനെ നമുക്ക് ഇതിന്റെ ഫാക്ടേഴ്സ് എങ്ങനെയാണ് കിട്ടേ x plus 1 into x plus 2. അപ്പോൾ സീറോസ് എന്ന് പറയുന്നത് അതായത് x is equal to minus 1, x is equal to minus 2 അങ്ങനെയാണ് കിട്ട. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ k k രണ്ടിനും നമുക്ക് അത് പോസിറ്റീവ് അതായത് പോസിറ്റീവ് ഫാക്ടേഴ്സ് ഉണ്ടാവും. അപ്പോൾ k യുടെ വാല്യൂ എപ്പോഴാണ് cannot both be positive, രണ്ടും പോസിറ്റീവ് ആവൂല. അപ്പോൾ ഇതാണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. If the zeros of the quadratic
polynomial ax square plus bx plus c, where c not equal to 0 are equal. Then, adayithu, avada namukku equal, 0 c equal aanu, ax square plus bx plus c naanu parayunnu. Appo adinu c inde a inde, c and a have opposite signs, c and b have opposite signs, c and a have same signs, c and b have same signs. അപ്പോൾ നമ്മൾ ഇപ്പോ പറഞ്ഞത് തന്നെ ഇവിടെ c and a രണ്ടിനും എന്താണ് സെയിം സൈൻ ഉണ്ടാവുക, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാ b സ്ക്വയർ മൈനസ് 4ac ഈക്വൽ ടു 0 ആണ്, ഈക്വൽ 0 c ഈക്വൽ ആണെങ്കിൽ സീറോസ് ഓഫ് ദ ക്വാഡ്രാറ്റിക് പോളിനോമിയൽ ഈക്വൽ എന്നാണ് തന്നിട്ടുള്ളത്. അപ്പോൾ b സ്ക്വയർ മൈനസ് 4ac ഈക്വൽ ടു 0, അപ്പോൾ b സ്ക്വയർ ഈക്വൽ ടു 4ac. അപ്പോൾ ഇവിടെ എന്താണ് നമുക്ക് വരുന്നത്, എയും സിയും ഇതിന് രണ്ടിനും സെയിം സൈൻ ആണ് ഉണ്ടാവുക. സി ആൻഡ് എ ഹാവ് സെയിം സൈൻസ്. അടുത്തത് സീറോ ഓഫ് ദ ക്വാഡ്രാറ്റിക് പോളിനോമിയൽ എക്സ് സ്ക്വയർ മൈനസ് ഫോർ എക്സ് പ്ലസ് വൺ ഈസ് ടു പ്ലസ് റൂട്ട് ത്രീ, ദെൻ അതർ സീറോ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അതായത് എക്സ് സ്ക്വയർ മൈനസ് ഫോർ എക്സ് പ്ലസ് വൺ ഈ ഒരു ക്വാഡ്രാറ്റിക് പോളിനോമിയലിന്റെ ഒരു സീറോ എന്ന് പറയുന്നത്, ആൽഫ എന്ന് പറയുന്നത് ടു പ്ലസ് റൂട്ട് ത്രീ ആണ്, നമുക്ക് ബീറ്റ ആണ് കാണേണ്ടത്. അപ്പൊ എന്ത് ചെയ്താൽ മതി, ആൽഫ പ്ലസ് ബീറ്റ ഈക്വൽ ടു, ഇവിടെ ആൽഫ പ്ലസ് ബീറ്റ എന്ന് പറയുന്നത് എന്താണ്, മൈനസ് ബി ബൈ എ. മൈനസ് ബി ബൈ എ എന്ന് പറയുന്നത് ഇവിടെ മൈനസ് ഓഫ് മൈനസ് ഫോർ എന്ന് പറഞ്ഞാൽ പ്ലസ് ഫോർ ആണ് വരുന്നത്. അപ്പൊ ആൽഫയുടെ വാല്യൂ അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, ടു പ്ലസ് റൂട്ട് ത്രീ ഈക്വൽ പ്ലസ് ബീറ്റ ഈക്വൽ ടു ഫോർ. അപ്പൊ ബീറ്റ ഈക്വൽ ടു ഫോർ മൈനസ് ടു മൈനസ് റൂട്ട് ത്രീ. അപ്പൊ ഫോർ മൈനസ് ടു എന്ന് പറഞ്ഞാൽ ടു, അതായത് ഇത് ഇപ്പുറത്തേക്ക് വരുമ്പോൾ നെഗറ്റീവ് ആയി. അപ്പൊ ഫോർ മൈനസ് ടു എന്ന് പറഞ്ഞാൽ ടു, ടു മൈനസ് റൂട്ട് ത്രീ. അപ്പൊ അതർ സീറോ എന്ന് പറയുന്നത് ടു മൈനസ് റൂട്ട് ത്രീ ആണ് കിട്ടുന്നത്. അടുത്തത് ഇഫ് വൺ ഓഫ് ദ സീറോസ് ഓഫ് ദ ക്വാഡ്രാറ്റിക് പോളിനോമിയൽ കെ മൈനസ് വൺ ഇൻറ്റു എക്സ് സ്ക്വയർ പ്ലസ് കെ എക്സ് പ്ലസ് വൺ ഈസ് മൈനസ് ത്രീ, ദെൻ ദ വാല്യൂ ഓഫ് കെ, അതായത് ഒരു സീറോ നിങ്ങൾക്ക് മൈനസ് ത്രീ എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ വാല്യൂ ഓഫ് കെ എന്നാണ്. അപ്പൊ എന്താണ് പി ഓഫ് മൈനസ് ത്രീ ഈക്വൽ ടു സീറോ. അപ്പോ കെ മൈനസ് വൺ ഇൻറ്റു മൈനസ് ത്രീ സ്ക്വയർ പ്ലസ് കെ ഇൻറ്റു മൈനസ് ത്രീ പ്ലസ് വൺ ഈക്വൽ ടു സീറോ. ഇത് നയൻ, കെ മൈനസ് വൺ ഇൻറ്റു നയൻ മൈനസ് ത്രീ കെ പ്ലസ് വൺ ഈക്വൽ ടു സീറോ. അപ്പൊ നയൻ കെ മൈനസ് നയൻ മൈനസ് ത്രീ കെ പ്ലസ് വൺ ഈക്വൽ ടു സീറോ. നയൻ കെ മൈനസ് ത്രീ കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ് കെ. മൈനസ് നയൻ പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ മൈനസ് എയ്റ്റ്. അപ്പൊ സിക്സ് കെ ഈക്വൾ ടു എയ്റ്റ്, കെ ഈക്വൾ ടു എയ്റ്റ് ബൈ സിക്സ്. എയ്റ്റ് ബൈ സിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ ബൈ ത്രീ. അപ്പൊ ആൻസർ ഫോർ ബൈ ത്രീ. അടുത്തത് ഈ ദ സം ഓഫ് ദ സീറോസ് ഓഫ് ദ ക്വാഡ്രാറ്റിക് പോളിനോമിയൽ കെ എക്സ് സ്ക്വയർ പ്ലസ് ടു എക്സ് പ്ലസ് ത്രീ കെ ഈസ് ഈക്വൽ ടു ദെയർ പ്രോഡക്റ്റ്. അതായത് സമ്മോ സീറോസ് അതിന്റെ പ്രോഡക്റ്റിന് ഈക്വൽ ആണെങ്കിൽ കെയുടെ വാല്യൂ എന്താണ്, സമ്മോ സീറോസ് ആൽഫ പ്ലസ് ബീറ്റ, അത് അതിന്റെ പ്രോഡക്റ്റിന് ഈക്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൽഫ ബീറ്റയ്ക്ക് ഈക്വൽ ആണ്. അപ്പൊ കെ എക്സ് സ്ക്വയർ പ്ലസ് ടു എക്സ് പ്ലസ് ത്രീ കെ ഇതാണ് നമ്മുടെ പോളിനോമിയൽ. അപ്പൊ ഇതിൽ ആൽഫ പ്ലസ് ബീറ്റ എന്ന് പറയുന്നത് എന്താണ്, മൈനസ് ബി ബൈ എ. മൈനസ് ബി ബൈ എ എന്ന് പറഞ്ഞാൽ മൈനസ് ടു ബൈ കെ. ആൽഫ ബീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി ബൈ എ. സി ബൈ എ എന്ന് പറഞ്ഞാൽ ത്രീ കെ ബൈ കെ. കെ കെ ക്യാൻസൽ ആയിട്ട് ത്രീ എന്ന് കിട്ടും. അപ്പൊ ഇത് രണ്ടും ഈക്വൽ എന്ന് കൊടുത്തിട്ട് കെ കണ്ടുപിടിക്കുക. ആൽഫ പ്ലസ് ബീറ്റ എന്ന് പറയുന്നത് മൈനസ് ടു ബൈ കെ ആണ്, ആൽഫ ബീറ്റ എന്ന് പറയുന്നത് ത്രീ ആണ്. അപ്പൊ ത്രീ കെ ഈക്വൽ ടു മൈനസ് ടു, കെ ഈക്വൽ ടു മൈനസ് ടു ബൈ ത്രീ. കെ ഈക്വൽ ടു മൈനസ് ടു ബൈ ത്രീ. If zeros of p of x equal to 2x square minus 7x plus k is reciprocal of each other, then the value of k, അതായത് ഒരു സീറോ അതിന്റെ റെസിപ്രോക്കൽ ആണ്. ആൽഫ ആൽഫ ആൻഡ് ബീറ്റ ആണ് നമ്മുടെ സീറോസ് എങ്കിൽ ഒന്ന് ആൽഫയും ഒന്ന് ബീറ്റ എന്ന് പറയുന്നത് വൺ ബൈ ആൽഫ ആയിരിക്കും. അപ്പൊ റെസിപ്രോക്കൽ ആണ്. അങ്ങനെയാണെങ്കിൽ കെയുടെ വാല്യൂ കാണാം. കെ എവിടെ, സിന്റെ പ്ലേസിലാണ് കെ ഉള്ളത്. അതായത് പ്രൊഡക്റ്റ് ഓഫ് സീറോസ്, പ്രൊഡക്റ്റ് ഓഫ് സീറോസ് എന്ന് പറയുന്നത് ആൽഫ ഇൻറ്റു വൺ ബൈ ആൽഫ ഈക്വൾ ടു സി ബൈ എ. ഇവിടെ സി എന്ന് പറയുന്നത് എത്രയാണ്, കെ, കെ ബൈ ടു. ഇവിടെ ആൽഫ ആൽഫ ക്യാൻസൽ ആവും. കെ ബൈ ടു ഈക്വൾ ടു വൺ, കെ ഈക്വൾ ടു ടു. അപ്പൊ കെ ടു എന്ന് കിട്ടും. അടുത്തത് സീറോസ് ഓഫ് ദ
quadratic polynomial p of x is equal to x square plus x plus a r equal then the value of a. Appa equal zeros equal anengil b square minus 4ac equal to 0 aanu. Appa b square nu parayana 1 square minus 4 into a into c nu parayanad endanu a thanne equal to 0. Appo 1 equal to 4 a square. Appa a square equal to 1 by 4. A nu parayanad endayirikkum plus or minus root 1 by 4. അതായത് പ്ലസ് ഓർ മൈനസ് 1 by 2 ആണ് വരിക. അപ്പോൾ പ്ലസ് ഓർ മൈനസ് 1 by 2. അടുത്തത് ഇഫ് 2 and 3 ആർ സീറോസ് ഓഫ് ദ പോളിനോമിയൽ 3x സ്ക്വയർ മൈനസ് 2kx പ്ലസ് 2m ദെൻ ദ വാല്യൂ ഓഫ് k and m ആണ് കാണേണ്ടത്. ഇവിടെ നിങ്ങൾ രണ്ട് സീറോസ് തന്നിട്ടുണ്ട്. അതായത് 2 ഉം 3 ആർ സീറോസ് ഓഫ് ദ പോളിനോമിയൽ 3x സ്ക്വയർ ആ ഒരു പോളിനോമിയലിന്റെ സീറോസ് ആണ്. നമുക്ക് k ഉം m ഉം കാണണം. ആൽഫ പ്ലസ് ബീറ്റ ആൽഫ ഇവിടെ ആൽഫ എന്ന് പറയുന്നത് 2 ബീറ്റ എന്ന് പറയുന്നത് 3 ആണ് അപ്പോൾ ആൽഫ പ്ലസ് ബീറ്റ എന്ന് പറയുന്നത് എന്താണ് മൈനസ് ബി ബൈ എ മൈനസ് ബി ബൈ എ എന്ന് പറയുന്നത് മൈനസ് ഓഫ് മൈനസ് 2k ബൈ 3 ആണ് അപ്പോൾ ഇവിടെ 2k ബൈ 3 2k ബൈ 3 എന്ന് പറയുന്നത് ആൽഫ പ്ലസ് ബീറ്റ എത്രയാണ് 5 അപ്പോൾ 2k ഈക്വൽ ടു 15 k equal to 15 by 2. k 15 by 2. ഇനി അടുത്തത് നമുക്ക് m കാണണം. m എവിടെയാണ് c ലാണുള്ളത്. അപ്പോൾ ആൽഫ ഇൻടു ബീറ്റ equal to c by a. 2 ഇൻടു 3 equal to c എന്താണ് 2m. 2m by 3. അപ്പോൾ 2m equal to 2 ഇൻടു 3 ഇൻടു 3. അപ്പോൾ 2 2 ക്യാൻസൽ ആയി m ഈക്വൽ ടു 9 അപ്പോൾ 15 ബൈ 2 കോമ 9 ആണ് വരുന്നത് ആൽഫ ആൻഡ് ബീറ്റ ആർ സീറോസ് ഓഫ് ദ പോളിനോമിയൽ x സ്ക്വയർ മൈനസ് 7x പ്ലസ് k സച്ച് ദാറ്റ് ആൽഫ മൈനസ് ബീറ്റ ഈക്വൽ ടു 1 ദെൻ ദ വാല്യൂ ഓഫ് k ആണ് കാണുന്നത് അതായത് ഇവിടെ നമുക്ക് ആൽഫ മൈനസ് ബീറ്റ ഈക്വൽ ടു 1 എന്ന് തന്നിട്ടുണ്ട് ഇതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും ആൽഫ പ്ലസ് ബീറ്റ എന്ന് പറയുന്നത് എന്താണ് മൈനസ് ബി ബൈ എ മൈനസ് ബി ബൈ എ എന്ന് പറയുന്നത് മൈനസ് ഓഫ് മൈനസ് 7 ബൈ 1 അപ്പോൾ 7 അപ്പൊ ഇതിനെ രണ്ടിനെയും നമുക്ക് സോൾവ് ചെയ്യും അതായത് ഇത് രണ്ടും കൂടി ആഡ് ചെയ്ത് ബീറ്റ എലിമിനേറ്റ് ആയി പോകും 2 ആൽഫ ഈക്വൽ ടു 8 ആൽഫ ഈക്വൽ ടു 4 ആൽഫ 4 ആണെങ്കിൽ 4 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക 4 മൈനസ് ബീറ്റ ഈക്വൽ ടു 1 ബീറ്റ ഈക്വൽ ടു 3 എന്ന് കിട്ടും അതായത് 4 3 മൈനസ് ചെയ്താലാണ് 1 ബീറ്റ 3 എന്ന് കിട്ടി ആൽഫ 4 ആണ് നമുക്ക് എന്താണ് അവിടെ കാണേണ്ടത് വാല്യൂ ഓഫ് കെ കെ എന്ന് പറയുന്നത് ആൽഫ ഇൻറ്റു ബീറ്റ ഈക്വൽ ടു സി ബൈ എ ആൽഫ എത്രയാണ് 3 ബീറ്റ 4 ആണ് സോറി ആൽഫ 4 ഉം ബീറ്റ 3 ഉം അപ്പോൾ 3 ഇൻറ്റു 4 ഈക്വൽ ടു സി ബൈ എ കെ അപ്പോൾ കെ ഈക്വൽ ടു 12 കെ ഈക്വൽ ടു 12 ആണ് ആൻസർ വരുന്നത് അടുത്തത് എ ക്വാഡ്രാറ്റിക് പോളിനോമിയൽ ഇസ് 10 ഈസ് 5 ആൻഡ് ദ പ്രോഡക്റ്റ് ഓഫ് സീറോസ് ഈസ് 0 എന്ന് തന്നിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ ഏത് ക്വാഡ്രാറ്റിക് പോളിനോമിയൽ അതായത് ഒരു സീറോ 5 ആണെന്ന് തന്നിട്ടുണ്ട് ആൽഫ ഈക്വൽ ടു 5 ആൻഡ് ദ പ്രോഡക്റ്റ് ഓഫ് സീറോസ് എന്ന് പറഞ്ഞാൽ ആൽഫ ഇൻറ്റു ബീറ്റ എന്ന് പറയുന്നത് 0 ആണ് ഇതാണ് നമുക്ക് തന്നിട്ടുള്ളത് അപ്പോൾ ഇവിടെ നമുക്ക് പ്രോഡക്റ്റ് ഓഫ് സീറോസ് 0 കിട്ടണമെങ്കിൽ ബീറ്റ എന്തായിരിക്കും 0 ആയിരിക്കും ബീറ്റ 0 ആണെങ്കിൽ മാത്രമേ പ്രോഡക്റ്റ് ഓഫ് സീറോസ് 0 ആവുള്ളൂ കാരണം ഒരു 0 5 എന്ന് നമുക്ക് തന്നിട്ടുണ്ട് അപ്പൊ 5 ഇൻറ്റു 0 ആണ് 0 ആവുന്നത് അപ്പൊ നമ്മൾ ക്വാഡ്രാറ്റിക് പോളിനോമിയൽ എന്ന് പറഞ്ഞാൽ എക്സ് സ്ക്വയർ മൈനസ് ആൽഫ പ്ലസ് ബീറ്റ ഇൻറ്റു എക്സ് പ്ലസ് ആൽഫ ബീറ്റ ആണ് അപ്പൊ എക്സ് സ്ക്വയർ മൈനസ് ആൽഫ പ്ലസ് ബീറ്റ എത്രയാണ് 5 മൈനസ് 5 ആൽഫ ബീറ്റ 0 ആണ് അപ്പൊ എക്സ് സ്ക്വയർ മൈനസ് 5x ആണ് വരിക ഇന്നത്തെ ക്ലാസ് 3 ഉള്ളൂ നിങ്ങൾക്ക് എന്റെ ക്ലാസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്